ഉല്ലേഖത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് നിരാശയോടെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണങ്ങളിലൂടെയും തെളിവുകളിലൂടെയും താൻ എത്തിച്ചേർന്ന ഇടങ്ങളിൽ താൻ എപ്പോഴും രണ്ടാമനായിരുന്നുവെന്ന്. എപ്പോഴും എല്ലായിടത്തും ആദ്യം എത്തിയിരുന്നത് ഭാവനാശാലികളായ എഴുത്തുകാരായിരുന്നത്രേ. ഹേ ഗഗാറിൻ എന്ന ഒരു കവിതയിൽ മലയാളത്തിൻ്റെ പ്രിയ കവി അയ്യപ്പ പണിക്കരും ഇതേ കാര്യം മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. 1961 ഏപ്രിൽ 12 വോസ്റ്റോക്ക് എന്ന ബഹിരാകാശ വാഹനത്തിൽ യൂറി ഗഗാറിൻ ബഹിരാകാശത്തെത്തുന്ന ആദ്യ മനുഷ്യനായി. ഭൂമിയെ ഭ്രമണം ചെയ്ത ആദ്യത്തെ ആളും അദ്ദേഹം തന്നെയാണ്. ഗഗാറിൻ നീ ചെന്നിറങ്ങിയത് മർത്യഭാവന ഇത്ര നാളും സൃഷ്ടിനാഥനെ മേയിച്ചിരുന്ന സ്വർഗഭൂമിയിലേക്കാണ് എന്ന് കവി. അതിന് ശാസ്ത്രത്തെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. എന്നാൽ ശാസ്ത്രത്തിന് പോലും തൻ്റെ അനന്തമായ സർഗചേതനയ്ക്ക് കടിഞ്ഞാണിടാനാകില്ല എന്ന് കവി പ്രഖ്യാപിക്കുന്നു. ശാസ്ത്രത്തോടൊപ്പം അമരത്വം കൈക്കൊള്ളാൻ കുതിക്കുകയാണ് കവിയുടെ ഭാവനയും. ഒപ്പം ശാസ്ത്രബോധം കൈക്കൊള്ളാൻ അദ്ദേഹം കവികളോടെല്ലാവരോടുമായി ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. ശാസ്ത്രമങ്ങ് ഉയരത്തിലെത്തി മിഴിച്ചു നിൽക്കും കവികളെ ശൂന്യബാഹ്യ വിയൽപഥങ്ങളിൽ വിജയ പര്യടനത്തിനായി വളർക്കുവിൻ പുതുച്ചിറകുകൾ. ഗഗാറിനോട് കവി പറയുന്നത് നമുക്ക് കേൾക്കാം. ഹേ ഗഗാറിൻ ഗഗനചാരിൻ പഥികനൻ വഴിവിട്ടുമാറിൻ. ഹേ ഗഗാറിൻ ഗഗനചാരിൻ പഥികനൻ വഴിവിട്ടുമാറിൻ. മർത്യധർമ്മ വിചിന്തനത്തിനുമുഗ്രമൻ കവിഭാവനയ്ക്കുമുദഗ്രസർഗ വിജൃംഭനത്തിനും ഇന്നു നീ വഴിമാറിൻ. ഹേ ഗഗാറിൻ ഗഗനചാരിൻ പഥികനൻ വഴിവിട്ടുമാറിൻ. അല്പവികസിതമാകെ വിഗണിതമാ വിശാലത മുഴുവനും മർത്യഭാവന ഇത്ര നാളും സൃഷ്ടിനാഥനമേച്ചിരുന്നൊരു സ്വർഗഭൂമികൾ മുഴുവനും ഈ അഗാധത മുഴുവനും നീ അളന്നു കഴിഞ്ഞിടും മുൻപ്, ഈ നിലാവല പോവതിൻ മുൻപ്, ഇവിടെ എൻ കണ്ണടൈവതിൻ മുൻപായി. ഹേ ഗഗാറിൻ ഗഗനചാരിൻ പഥികനൻ വഴിവിട്ടുമാറിൻ. ഹേ ഗഗാറിൻ ഗഗനചാരിൻ പഥികനൻ വഴിവിട്ടുമാറിൻ. വാങ്ങുകൻ അഭിവാദനം നീ, വാങ്ങുകൻ അനുമോദനം നീ, നീങ്ങുകൻ ശരവീഥി വിട്ടതി ദീർഘദുർഗമമാർഗ ദുർഘടഭേദി എൻ്റെ സ്വതന്ത്ര ചിന്തന കിരണ പങ്ക്തി വരുന്നു നീ വഴിമാറിൻ. നീങ്ങുകൻ ശരവീഥി വിട്ടതി ദീർഘദുർഗമമാർഗ ദുർഘടഭേദി എൻ്റെ സ്വതന്ത്ര ചിന്തന കിരണ പങ്ക്തി വരുന്നു നീ വഴിമാറിൻ. ചന്ദ്രതാരദിവാകരാദികൾ അന്തിരാത്രി പുലർപ്രതീതികൾ എൻ്റെ മോഹന വിഭൂതി സംഗ്രഹമെൻ്റെ യോമന ഭൂമിമണ്ഡലം ഇച്ചരാചര സംഭ്രമം. ഈ മനോഹര രാഗസംക്രമം ഉദയമസ്തമനത്തോടൊത്തു വിടർന്നു കാണും ചക്രവാളവും അതിലുടഞ്ഞു കിടന്നു ചുറ്റി അലിഞ്ഞു പോകും ദീപനാളവും ഇന്നു നിന്റെ ദയാർദ്ര ദൃഷ്ടിയിൽ ഒന്നുപോലെ അടിഞ്ഞുപോൽ. ഇന്നു നിന്റെ ദയാർദ്ര ദൃഷ്ടിയിൽ ഒന്നുപോലെ അടിഞ്ഞുപോൽ. ഇന്നുപഗ്രഹഗോളകങ്ങളെറിഞ്ഞു ശാസ്ത്രമനസ്സു വീണ്ടും പുതിയൊരമ്മാനക്കളിക്കു തയ്യാറെടുത്തു വരുമ്പോഴും ദക്ഷിണോത്തര പൂർവ പശ്ചിമ സഞ്ചയൊക്കെ നിരർത്ഥമാക്കിയ ഗാഥമേത്, വിശാലമേത്, വിചിത്രമേത്? അത് കൈയൊതുക്കിയ യക്ഷ കിന്നര ദേവരാക്ഷസ ഗഗന വനചര വർഗനായകനാണു നീ. അതു കൈയൊതുക്കിയ യക്ഷ കിന്നര ദേവരാക്ഷസ ഗഗന വനചര വർഗനായകനാണു നീ. എൻ്റെ ശത്രുവും എൻ്റെ മിത്രവും എൻ്റെ ദാസനും എൻ്റെ നാഥനും എൻ്റെ ജാഗ്രത എൻ സുഷുപ്തി എനിക്കു വേണ്ടി ഇഴഞ്ഞു നീങ്ങിയ കാലവാഹിനി കൂടിയും
നിൻ പറക്കലിലാകെ വിഭ്രമ കമ്പമാർന്നവരെങ്കിലും നിന്നോടൊത്തമരത്വമാർന്നു വസിക്കുവാൻ കുതികൊള്ളുമെൻ സർഗകൽപ്പന സ്വപ്നതൽപ നിസർഗഭാവമണിഞ്ഞുപോയി. എന്റെ ശത്രുവും എന്റെ മിത്രവും എന്റെ ദാസനും എന്റെ നാഥനും എന്റെ ജാഗ്രത എൻ സുഷുപ്തി എനിക്കു വേണ്ടി ഇഴഞ്ഞു നീങ്ങിയ കാലവാഹിനി കൂടിയും നിൻ പറക്കലിലാകെ വിഭ്രമക്കമ്പമാർന്നവരെങ്കിലും നിന്നോടൊത്തമരത്വമാർന്നു വസിക്കുവാൻ കുതികൊള്ളുമെൻ സർഗകൽപ്പന സ്വപ്നതൽപ നിസർഗഭാവമണിഞ്ഞുപോയി. നിന്നോടൊത്തമരത്വമാർന്നു വസിക്കുവാൻ കുതികൊള്ളുമെൻ സർഗകൽപ്പന സ്വപ്നതൽപ നിസർഗഭാവമണിഞ്ഞുപോയി. ശാസ്ത്രമങ്ങുയരത്തിലെത്തി മിഴിച്ചു നിൽക്കും കവികളെ ശൂന്യബാഹ്യ വിയൽപഥങ്ങളിൽ വിജയപര്യടനത്തിനായി വളർക്കുവിൻ പുതുചിറകുകൾ. ശൂന്യബാഹ്യ വിയൽപഥങ്ങളിൽ വിജയപര്യടനത്തിനായി വളർക്കുവിൻ പുതുചിറകുകൾ. അഗ്രഗാമികൾ അങ്ങു ചെന്നുയരത്തിൽ വീശി പതാകകൾ വിഗ്രഹങ്ങളുടച്ചനുഗ്രഹ ശക്തരാവുക കവികളെ. വിഗ്രഹങ്ങളുടച്ച് അനുഗ്രഹ ശക്തരാവുക കവികളെ. ശൂന്യമില്ലിനി ബാഹ്യമില്ലിനി ഈ പ്രപഞ്ചവിധാനവും സൂക്ഷ്മമാമനുഭൂതി കൊണ്ടു നിറഞ്ഞു നിൽപ്പതു കാൺകിലോ. ശൂന്യമില്ലിനി ബാഹ്യമില്ലിനി ഈ പ്രപഞ്ചവിധാനവും സൂക്ഷ്മമാമനുഭൂതി കൊണ്ടു നിറഞ്ഞു നിൽപ്പതു കാൺകിലോ. ദീർഘദർശിനിയങ്ങ് നമ്മുടെ സൂക്ഷ്മമാപിനിയങ്ങ് സർഗജ്വാല വീശുക. ദീർഘദർശിനിയങ്ങ് നമ്മുടെ സൂക്ഷ്മമാപിനിയങ്ങ് സർഗജ്വാല വീശുക. കേവല സ്ഥലകാല സീമയെരിഞ്ഞരിഞ്ഞിടുമാ സർഗജ്വാല വീശുക. മൃത്യുകാരകമന്ധകാര മഹാപ്രകാര വിധാനമാകെ ഭസ്മമാക്കിടുമാ സർഗജ്വാല വീശുക നാമിനി. മൃത്യുകാരകമന്ധകാര മഹാപ്രകാര വിധാനമാകെ ഭസ്മമാക്കിടുമാ സർഗജ്വാല വീശുക നാമിനി. സർഗജ്വാല വീശുക നാമിനി. സർഗജ്വാല വീശുക നാമിനി. ബ്രിട്ടീഷ് എഴുത്തുകാരനായ റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് ദ ഗ്രേറ്റസ്റ്റ് ഷോ ഓൺ എർത്ത്, ഭൂമിയിലെ ഏറ്റവും മഹത്തായ ദൃശ്യവിസ്മയം. ഏതായിരിക്കും ഭൂമിയിലെ ഏറ്റവും വലിയ, ഏറ്റവും മഹത്തായ, ഏറ്റവും മനോഹരമായ ദൃശ്യവിസ്മയം? ആ ഉത്തരത്തിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് ഒരു കവിതയെപ്പറ്റി സംസാരിച്ചാലോ? മൂവന്തിമാനം നോക്കി നിൽക്കുമ്പോൾ ഭാവനാശാലിയായ ഒരു കവിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഉജ്ജ്വലമായ ഒരു ചിത്രമാണ്. വിസ്തൃതമായ ആകാശമാകുന്ന മുടിക്കെട്ട് അഴിഞ്ഞും നക്ഷത്രമാകുന്ന രുദ്രാക്ഷമാല ചിതറിയും ചൂടിയിരിക്കുന്ന അമ്പിളിക്കല ഒരു വശത്തേക്ക് ചാഞ്ഞും തുടുപ്പ് പറ്റാത്ത അന്തിമങ്ങലാകുന്ന കാട്ടാന തോലുടുപ്പ് ആലോലം ചലിച്ചും തൂനിലാവാകുന്ന ഭസ്മം തൻ്റെ ജീവനിൽ ഉതിർത്തുകൊണ്ടുമുള്ള ആ മഹാനടൻ്റെ നടനലീല കാണുകയാണ് കവി. തൻ്റെ മുന്നിൽ പ്രകൃതി തെളിയിച്ച ആ സൗന്ദര്യത്തെ ശിവതാണ്ഡവം എന്ന പ്രതീകം ഉപയോഗിച്ച് വർണ്ണിക്കുകയാണ് കവി. ഒരുമിഴി ഭൂതകാലത്തിലും ഒരുമിഴി തത്കാലത്തിലും ഒരുമിഴി ഭവിഷ്യത് കാലത്തിലും ഊന്നിയ ആ ത്രിനയനൻ്റെ നൃത്തം ഈ പ്രകൃതിയിലെ ജീവോത്സവം തന്നെയാകുന്നു. ഏകകോശ ജീവികൾ മുതൽ ഇങ്ങോട്ട് ദൃശ്യമായ വിശ്വജീവിതം. പിന്നെയോ അദ്ദേഹത്തിൻ്റെ ഓരോ ചലനത്തിലും താളലയ സങ്കല്പങ്ങൾ തുടിക്കുന്നു. രൗദ്ര സൗമ്യ സാത്വിക ഭാവങ്ങൾ വിടരുന്നു. അവിടുത്തെ കയ്യിലെ കടും തുടിയുടെ ധ്വനിയത്രേ വിവിധ ഭാഷകളായി വികസിച്ചത്. ആ തൃക്കണ്ണിലെ പ്രകാശത്തിൻ്റെ ഒരു തുണ്ടുകൊണ്ട് യുക്തിയുടെ കൊച്ചുനാളങ്ങൾ കൊളുത്തപ്പെട്ടിരിക്കുന്നു. ഈ മഹാപ്രപഞ്ചത്തിൽ നിന്ന് കടമെടുത്ത ആ വെളിച്ചം സ്വന്തമാണെന്ന് അഹങ്കരിക്കാൻ പക്ഷേ കവിക്ക് കഴിയുന്നില്ല. ഈ മഹത്തായ പ്രപഞ്ചത്തെ കണ്ടു നിൽക്കുന്ന കവി മനുഷ്യൻ്റെ നിസ്സാരതയെപ്പറ്റി ഇങ്ങനെ എഴുതുന്നുണ്ട്. ഒഴിഞ്ഞോരു കപാലമായി മണ്ണിടത്തെ മലർത്തുവാൻ കഴിയും, നീയൊന്ന് പൊട്ടിച്ചിരിച്ചേയുള്ളൂ. ജാതി മത വർഗരാഷ്ട്രങ്ങളായി വളർന്ന് പരസ്പരം കലമ്പുന്ന മനുഷ്യർ ഈ പ്രകൃതിക്ക് മുമ്പിൽ എത്ര നിസ്സാരരാണ്.
പ്രകൃതിയുടെ തന്നെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് എൻ്റെ എന്ന് കൈയടക്കുന്ന നമ്മളെത്ര നിസ്സാരരാണ്. പ്രകൃതി എന്ന ശക്തിക്ക് മുമ്പിൽ കവി പ്രാർത്ഥിക്കുന്നത് ഒന്നു മാത്രമേ ഉള്ളൂ: തലയുയർത്തി പിടിച്ചു വരുന്ന എന്നിലെ ആസുരാഹങ്കാരത്തിന് മുകളിൽ നീ നടനമാടുക, എൻ്റെ ദർപ്പത്തെ നീ അടക്കുക. ഇപ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്ത ആ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകും. എന്താണ് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ അദൃശ്യ വിസ്മയം എന്നത്? എവല്യൂഷൻ, അതായത് ജീവവർഗത്തിൻ്റെ പരിണാമ പ്രക്രിയ. ഈ കവിതയിൽ കവി വിനയാന്യതനാകുന്നതും ആ പ്രപഞ്ചത്തിന് മുന്നിൽ തന്നെയാണ്. മനോഹരമായ ആ കവിത നമുക്ക് കേൾക്കാം. ഒപ്പം നിങ്ങളുടെ വായനയ്ക്കായി ദ ഗ്രേറ്റസ്റ്റ് ഷോ ഓൺ എർത്ത് എന്ന മനോഹരമായ പുസ്തകം സമർപ്പിക്കുകയും ചെയ്യുന്നു. ഹിമ ചിമ്മി ചിമ്മി നോക്കി നിന്നുപോയി ഞാൻ, മൂവന്തിക്ക കമനീയ നടനലീല, വിതതമാം വ്യോമകേശം പാറിയിടുന്നു, കെട്ടഴിഞ്ഞു ചിതറുന്നുണ്ട നക്ഷത്രരുദ്രാക്ഷമാല. ആടിയുലഞ്ഞൊരു പുറത്തേക്കു ചാഞ്ഞു കിടക്കുന്നു, ചൂടിയോരമ്പിളിക്കല ഹർഷവിഹ്വലം, തുടുപ്പുവറ്റാത്തോരന്തിമംഗലാമ കാട്ടാനത്തോലുടുത്തിരിക്കുന്നതഴഞ്ഞിഴഞ്ഞാലോലം. മതിമറന്നാടിയിടുന്നു തൂനിലാവിൻ ഭസ്മമുതിർന്നുതിർന്നു വീഴുകയാണിൻ മുഗ്ധജീവനിൽ. മോളിലദൃശ്യങ്ങളായി തിരിയുന്ന നീഹാരിക പാളികളിൽ നവനവ സൗരയൂഥങ്ങൾ തുറക്കുന്നുണ്ടായിരിക്കാം. അത്ഭുതവും ആഹ്ലാദവും നിറഞ്ഞ കണ്ണുകൾ ശിവതാണ്ഡവം കാൺമാൻ. തമസ്സിനെ രജസ്സിനെയൂരിയെറിഞ്ഞെന്നാത്മാവ സുമധുര സുധാപൂരം തന്നിൽ മുങ്ങുന്നു. എന്നിലെ വിസ്മയമന്തിമലരിയിൽ വിരിയുന്നിതെന്നിലെ ആമോദം കാറ്റിലോളം വെട്ടുന്നു. ഹിമ ചിമ്മി ചിമ്മി നോക്കി നിന്നുപോയി ഞാൻ, മൂവന്തിക്ക കമനീയ രൗദ്ര വിശ്വരൂപ നർത്തനം. ഒരു മിഴി ഭൂതകാലം, ഒരു മിഴി ഭവൽക്കാലം, ഒരു മിഴിതരോന്മീലത് ഭവിഷ്യത്കാലം. ലയസ്ഥിതി സർഗാത്മക നൈക ഭാവ സമുജ്വലം, ദയാവീര ധർമ്മവീര രതികലിതം. ത്രിനയനനെട്ടു ദിക്കുമെട്ടു ബാഹുക്കളിൽ പ്രതിക്ഷണം വിടർന്നിടുമാറു വിശ്വജീവിതം. നടിക്കുന്നു സ്വച്ഛന്തമാം താളലയ സങ്കൽപ്പങ്ങൾ, തുടിക്കുന്ന പഞ്ചഭൂതരാഗങ്ങൾ പാടി. വ്യഞ്ജകമാണോരോ ലോലചലനവും, ഭാവഭംഗി ഭഞ്ജകമല്ലൊറ്റ സൂക്ഷ്മസ്പന്ദനം പോലും. വേർതിരിയാതൊരിക്കലും സർഗയുഗ്മലാസ്യാഹ്ലാദാൽ, പാതി പെണ്ണായി പാതിയാണായി പരിപൂർണനായി. കടുമൃദു രൗദ്ര സൗമ്യ താമസ സാത്വിക ഭാവ ചടുലമാം സനാതന നടന കേളി. തുടരവേ യുഗാന്തര നൂപുരങ്ങൾ പൊട്ടിത്തകർന്നടരവേ എന്തെന്താത്മാവിഷ്കാര ശൈലി. മരണത്തിൻ മസ്തകത്തിൽ കാലുവച്ചു പൊട്ടിച്ചിരിയിരമ്പുന്ന വിശ്വാത്മാവു നൃത്തമാടുന്നു. വിടരുന്നു വിസ്മയത്താൽ ബ്രഹ്മാണ്ടം, ഈ താണ്ഡവത്താൽ കടലലയുലഞ്ഞേറിയിറങ്ങിയിടുന്നു. പല പല കൊടുമുടിയായി ചുളിയുന്നു കരമലകളിൽ ലയാൻവിത പാദപാദത്താൽ. മിടിക്കുന്നു ചരാചര പ്രപഞ്ചത്തിലങ്കുലിയാൽ, പിടിക്കുമുത്താളതാളം ജീവസ്പന്ദമായി.
ചിലതിലത്താളവട്ടം അത്യന്ത സൂക്ഷ്മമായേക്കാം, ചിലതിലാ മന്ത്രമായി പരിസ്ഫുരിക്കാം. ചെവിയൊന്നു വിടർന്നെങ്കിൽ സർവത്തിലുമാദിതാളം ശ്രവിച്ചെന്നിലെഴുന്ന ഞാൻ ഒന്നലിഞ്ഞെങ്കിൽ. എങ്കിലെൻ ജീവിത ഗീതമാലയത്തിൽ വിശ്വവശ്യ ശങ്കരാഭരണ രാഗമാർന്നുയർന്നേനെ. മരണമെൻ മുൻപിൽ വന്ന പാട്ടു കേൾക്കാനിരുന്നേനെ. ചരണങ്ങൾ മീട്ടിയേനെ യുഗതന്ത്രികൾ. ഏകമൂലശ്രുതിയിലെ നാനാജീവസ്വരങ്ങളെ ആകലനം ചെയ്യും ധീരഗാനമെൻ ഗാനം. ഹിമ ചിമ്മി ചിമ്മി നോക്കി നിന്നുപോയി ഞാൻ മൂവന്തിക്കാ കമനീയമായ നീലലോഹിത നൃത്തം. വിരിമാറിൽ നീലവേണി ചിന്നീടവേ തലചാച്ചു പരിമളമിളകുന്ന നെടുവീർപ്പോടെ. മേവും സഹനർത്തകിയാം പ്രകൃതി തൻ സുഖമൂർച്ച താവും ഭാവമനോരമ സ്നിഗ്ധകപോലം. മുകരുന്നു സദാശിവൻ ആ പുരാണമിഥുനമെന്നകതാരിന്നഴകുകൾ വിരിയിക്കുന്നു. അവിടത്തെ തൃക്കൈയിലെ കടും തുടിയുടെ ധ്വനി വിവിധ ഭാഷകളായി വികസിക്കുന്നു. സ്വയമന്തർനിഹിതമാം താളരാഗലയം ഛന്ദോമയം ജഡപദങ്ങൾക്കു ചിറകാകുന്നു. ചിറകടിച്ചുയരുന്നിതെൻ്റെ കൊച്ചുമൊഴി പോലും മറകൾക്കുമപ്പുറത്തേക്കനായാസമായി. തിളങ്ങുമാ തൃക്കണ്ണിലെ ചിത്പ്രകാശലേശം കൊണ്ടു കൊളുത്തുന്നു യുക്തിയുടെ കൊച്ചുനാളങ്ങൾ. തിരിച്ചറിയുന്നു ഞങ്ങൾ ധർമാധർമ്മമുഖങ്ങളാ തിരിനീട്ടി കർമ്മവീഥിയിൽ. സ്വന്തമാണാ വെളിച്ചമെന്നഹങ്കരിച്ചൽപജ്ഞമാം അന്തരംഗം നിൻ പ്രഭാവം നിഷേധിക്കുന്നു. നുണയുടെ തലനുള്ളി തലയോടുമേന്തി ഭിക്ഷയ്ക്കണയും ഹേ സ്നേഹഭിക്ഷോ രുദ്രകപാലിൻ. കരളിൻ വാതിൽക്കൽ നിന്നു മുട്ടി മുട്ടി വിളിക്കുമ്പോൾ കുരയ്ക്കുന്നോരഹന്തയെ അഴിച്ചുവിട്ടു. ഒഴിഞ്ഞോരു കപാലമായി മന്നിടത്തെ മലർത്തുവാൻ കഴിയും നീയൊന്നു പൊട്ടിച്ചിരിച്ചേയുള്ളൂ. അഹങ്കാരം ജാതി മതവർഗരാഷ്ട്രങ്ങളായി വളർന്ന ഹർനിശം പരസ്പരം കലമ്പുകയായി. അവിടത്തെ സമ്പത്തുകൾ എൻ്റെ ഈ മത്സരം കവിഞ്ഞവരായി ഞങ്ങൾ കൈയടക്കവേ. നിണമൊലിക്കയായി ചെന്തി പെയ്യുകയായി ക്രൂരമൃത്യു മണത്തു നോക്കിക്കൊണ്ടെങ്ങു മലയുകയായി. ഉദരത്തിലിരിക്കുന്ന യുഗങ്ങളെ പോലും മൃതിപദ നഖപ്പാടേൽപ്പിക്കാൻ മുതിരുകയായി. ഒഴിഞ്ഞോരു കപാലമായി മന്നിടത്തെ മലർത്തുവാൻ കഴിയും നീയൊന്നു പൊട്ടിച്ചിരിച്ചേയുള്ളൂ. മസ്തകവുമാട്ടിവരുമാസുരാഹങ്കാരത്തിനെ ധ്വസ്തദർപ്പമാക്കി വീഴിച്ചതിൻ മുകളിൽ നടനമാടുക വിഭോ സച്ചിന്മയ മൃത്യുഞ്ജയ. തുടങ്ങുക സംഹാരത്തിൽ തന്നെ നീ സർഗം. ഹിമ ചിമ്മി ചിമ്മി നോക്കി നിന്നുപോയി ഞാൻ മൂവന്തിക്കാ കമനീയ സദാശിവോ ചണ്ഡതാണ്ഡവം. വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം
ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.